ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഗ്ലെയർ എഞ്ചിനീയറിംഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മനോജ്. ഇത് നമ്മൾ ബാറ്ററി ഡിസ്പ്ലേ കൗണ്ടേഴ്സാണ്. ഇത് 5 അടി നീളം വരുന്ന ബാറ്ററി ഡിസ്പ്ലേ കൗണ്ടറാണ്. 3 ഷെൽഫാണ് ഇതിനുള്ളത്. ഇത് വന്നിട്ട് ലേസർ കട്ടിംഗ് ആണ്. നമുക്കൊരു ഒന്നുകൂടെ ഒരു എക്സ്ട്രാ അട്രാക്ഷന് വേണ്ടിയിട്ട് ചെയ്യണതാണത്. അതുമാതിരി ഗ്ലാസ് എല്ലാം 8 mm ആണ്. ടോപ്പിൽ മാത്രം 2 mm ഗ്ലാസ് ഉണ്ട്. ബാക്കി ഷെൽഫ്, അതുമാതിരി സൈഡ്, ഫ്രണ്ട് എല്ലാം 8 mm ആണ്. ടോപ്പ് മാത്രം 12 mm. ബാക്കിൽ നമ്മൾ ഗ്രാനൈറ്റാണ് വെച്ചിരിക്കുന്നത്. ഇത് ഈ ബോട്ടിൽ മേലെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോപ്പറാണ്, ബോട്ടിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുമാതിരി വന്നു കഴിഞ്ഞാൽ ഇത് 5 അടി. അത് കഴിഞ്ഞാൽ ഇനി ഇത് വരുന്നത് 4 അടിയാണ്. നമുക്ക് 2 അടി മുതൽ 8 അടി വരെ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതേമാതിരി എൽ ഷേപ്പ് വേണമെങ്കിൽ എൽ ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഇത് 4 അടിയാണ്. ഇതൊക്കെ ഒരു കടയിലേക്കുള്ളതാണ്. ഇത് 3. അത് വീണ്ടും ഇത് 5 അടിയാണ്. എല്ലാം ഒരേ യൂണിഫോമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് ടോപ്പിൽ വരുന്ന ഗ്രാനൈറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ സ്ലൈഡിങ് ഡോർസ് വരുന്നുണ്ട്. ആ സ്ലൈഡിങ് ഡോർസ് എന്ന് പറയുന്നത് നമുക്ക് വിത്ത് ലോക്കിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ECT റിമൂവ് ആണ്. നമുക്ക് ECT റിമൂവ് ഇപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് എല്ലാം അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ഡോറുകൾ അഴിക്കാം. അതുമാതിരി ഈ ചാനൽ വേണമെങ്കിൽ നമുക്ക് ചാനൽ അഴിക്കാം. ചാനൽ അഴിച്ച് കഴിഞ്ഞാൽ ചാനലിൻ്റെ ഉള്ളിലത്തെ ഇതിൻ്റെ ഉള്ളിൽ പൊടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ കളഞ്ഞ് അതേമാതിരി ടോപ്പൊക്കെ ഫുള്ള് വൃത്തിയാക്കി നമുക്ക് അതേമാതിരി വീണ്ടും അതേ റീസെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കൗണ്ടർ വരുന്നത്. അപ്പോൾ ഇത് അതേമാതിരി തന്നെ നമുക്കിത് അതേമാതിരി നമുക്ക് ഫിക്സ് ചെയ്യാം. നമ്മൾ വെച്ചു. അതേമാതിരി തന്നെ ഡോർ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്ക് എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റായിട്ട് നിൽക്കണം. അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അവിടെ ലോക്കായി കഴിഞ്ഞാൽ നമുക്കത് പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഗ്ലാസ് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇടുമ്പോൾ ഇത് മാത്രം ശ്രദ്ധിക്കുക. ലോക്ക് എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റായിട്ട് നിൽക്കണം. പിന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ 202 ഗ്രേഡാണ്. നമ്മൾ 202 ഉപയോഗിക്കുന്നുണ്ട്, 304 ഉപയോഗിക്കുന്നുണ്ട്. അത് കസ്റ്റമർ റിക്വയർമെൻറ്റ്സ് ആണ്. ആ കസ്റ്റമർ എന്ത് പറയണോ അതേമാതിരി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. ഇത് നമ്മൾ ബ്ലാക്ക് ഇട്ടിരിക്കുന്നത് ബ്ലാക്ക് സ്റ്റിക്കറാണ്. ഇത് ബ്ലാക്ക് സ്റ്റിക്കറാണ്. അതേമാതിരി ഈ കാണുന്നത് സ്റ്റിക്കറാണ്. ഇത് വുഡൻ ഫിനിഷുള്ള സ്റ്റിക്കേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് തന്നെ വേണമെങ്കിൽ കൊറിയൻ ടോപ്പ് ഉപയോഗിക്കാം. അതേമാതിരി നമുക്ക് എന്താ കസ്റ്റമർ റിക്വയർമെൻ്റ് ആണോ അതുമാതിരി ചെയ്യാൻ പറ്റും. അതിനൊരു റേറ്റ് വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. ഒപ്പം നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ലൈറ്റ് വാം വൈറ്റ് ആണ്. LED മോഡ്യൂൾസ് ആണ്. അത് വാം വൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ ബാറ്ററി ഐറ്റംസ് കാണാൻ ഏറ്റവും നന്നായിട്ട് കാണാൻ പറ്റുന്നത് വാം വൈറ്റ് ലൈറ്റ്സിലാണ്. നല്ല അട്രാക്റ്റീവ് ആയിരിക്കും നമ്മുടെ ബാറ്ററി സാധനങ്ങളൊക്കെ. അതുകൊണ്ടാണ് വാം വൈറ്റ് ചേർത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ വരുന്നത്. ഇതിൻ്റെ നീളം നമുക്ക് എല്ലാം 4 അടി, 2 അടി മുതൽ 8 അടി വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വീതി വന്നിട്ട് 2 അടിയാണ്. ഡെപ്ത് വന്നിട്ട് അതിൻ്റെ ഹൈറ്റ് വന്നിട്ട് നമുക്ക് 3 സ്റ്റെപ്പ് ആകുമ്പോൾ 42 ഇഞ്ച്, അതായത് 3.5 അടി ഹൈറ്റ് വരും. 4 സ്റ്റെപ്പ് ആകുമ്പോൾ 4 അടി ഹൈറ്റ് വരും. ഇങ്ങനെയാണ് വരിക. ഇതിപ്പോൾ 3 സ്റ്റെപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 4 സ്റ്റെപ്പ് വേണ്ടത് 4 സ്റ്റെപ്പ് ചെയ്യാൻ 4 അടി ഹൈറ്റ് വരും. അപ്പോൾ എന്താ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഭരണി വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ നിൽക്കുന്ന സപ്ലൈസിനെ കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 3.5 അടി ഹൈറ്റിൽ ചെയ്യണത്. 4 അടി ഹൈറ്റ് വയ്ക്കുമ്പോൾ ഭരണി വെക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് 4 അടി ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ബാറ്ററി കൗണ്ടറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. ആർക്കെങ്കിലും ഇതിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിനുവേണ്ട സൈറ്റിൽ വന്ന് അളവെടുത്ത് നമ്മൾ അതുമാതിരി ചെയ്തതായിരിക്കും. അളവെടുത്ത് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളെല്ലാം നല്ല രീതിക്ക് ചെയ്തു തരാനായിരിക്കും. പിന്നെ നിങ്ങളുടെ എന്താണോ ഡിസൈൻ അതേമാതിരി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മളുടെ ഐഡിയയിൽ ചെയ്തുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് വല്ല ഡിസൈനോ അത് നിങ്ങളുടെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് അതേമാതിരി കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
അത് എങ്ങനെ വേണോ നമുക്ക് അതുമാതിരി ചെയ്തു തരാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ അതേമാതിരി ട്രാൻസ്പോർട്ടിങ് ആണെങ്കിലും നമ്മൾ അവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അത് അവിടെ എത്തിച്ചേരുന്നതിനുള്ള റിസ്ക് നമ്മളുടെ ഇതിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ബാക്കി ഇതൊക്കെയുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പറും ഇതും കമ്പനിയുടെ ഫോൺ നമ്പറും എല്ലാം ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ നേരത്തെ മുതൽ തന്നെ യൂട്യൂബ് ചാനലിലുണ്ട്, പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ലൈവായിട്ട് വന്ന് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ളത് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.